ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 11ാമത്തെ അധ്യായം അല്ലെ എടുക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 11ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. 11ാമത്തെ അധ്യായം എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദ്വാരകാ പ്രവേശം. അതില് 7 ശ്ലോകം വരെ എടുത്തുന്നാ പറഞ്ഞത് അല്ലെ. 7 ശ്ലോകത്തിൽ എന്താ നമ്മൾ കണ്ടത്? 7 ശ്ലോകം വരെ എന്താ പറഞ്ഞത്? ഭഗവാൻ ദ്വാരകയിലേക്ക് എത്താണ് അല്ലെ. ഭഗവാൻ ദ്വാരകയുടെ അതിർത്തിയിലെത്തിയപ്പോ എന്ത് ചെയ്തു? ഭഗവാന്റെ ശംഖൂതിയിട്ട് ഭഗവാന്റെ വരവ് അറിയിച്ചു അല്ലെ. അതല്ലേ പഠിച്ചത്? ഭഗവാന്റെ വരവ് അറിയിച്ചു. അതിനുശേഷം പിന്നെ ദ്വാരകാവാസികള് ഭഗവാന് സ്വീകരിക്കാനായിട്ട് കാഴ്ച വസ്തുക്കളൊക്കെ ആയിട്ട് ഭഗവാനെ സ്വീകരിക്കാനായിട്ട് അങ്ങോട്ട് ഓടിയെന്നായിട്ട് പറഞ്ഞില്ല. ഓടി എത്താണ് പറഞ്ഞത്. അങ്ങനെ ഇനി ശ്ലോകങ്ങളില് ഓരോരുത്തരും ഭഗവാൻ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് പറയാണ്. അപ്പൊ നമ്മള് ആദ്യത്തെ ശ്ലോകങ്ങളില് 4-5ാമത്തെ ശ്ലോകങ്ങളില് ദ്വാരകയിലെ പൗരന്മാരെ എങ്ങനെയാണ് ഭഗവാനെ സ്വീകരിച്ചതെന്ന് പറഞ്ഞവര് ഭഗവാന്റെ മുന്നിലെ കാഴ്ച വസ്തുക്കളൊക്കെ കൊണ്ട് ഭഗവാന് ഉപഹാരങ്ങളൊക്കെ കൊണ്ട് ഭഗവാന് സമർപ്പിച്ചു. അത് എപ്രകാരമാണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ്? സൂര്യന്റെ പ്രകാശം കൊണ്ട് സൂര്യനെ തന്നെ നമ്മൾ ആരാധിക്കുന്നത് പോലെയാണ് ഭഗവാൻ നൽകിയ വസ്തുക്കൾ തന്നെ ഭഗവാന് തന്നെ സമർപ്പിക്കുന്നതായിട്ട് 4-5 ശ്ലോകത്തിൽ നമ്മൾ കണ്ടു അല്ലെ. അങ്ങനല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ 6ാമത്തെ ശ്ലോകത്തിൽ വന്നപ്പോ എന്ത് പറഞ്ഞു? ആരെ കുറിച്ചാ പറഞ്ഞത്? ഇന്ദ്രനും അതുപോലെ തന്നെ ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാര് കുമാരന്മാര് ഇവരൊക്കെ ഭഗവാനെ ആരാധിക്കുന്നവരാണ്. പക്ഷെ എന്താണ്? അവർക്ക് എല്ലാവരുടെയും ആത്യന്തികമായിട്ടുള്ള അഭയസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനെ എന്ത് ചെയ്യാൻ സാധിക്കില്ല? കാലത്തിന് പോലും സ്വാധീനിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും അടുത്ത 6ാമത്തെ ശ്ലോകത്തില് കണ്ടു നമ്മള്. പിന്നെ അത് 7ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഞങ്ങളുടെ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ്. എല്ലാവരുടെ എന്താ പറഞ്ഞത്? അവരുടെ അമ്മയാണ്, സുഹൃത്താണ്, നാഥനാണ്, ഗുരുവാണ്, പിതാവാണ്, ആരാധനാ വിഗ്രഹവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ കാലടി പാതകള് പിന്തുടരാൻ സാധിക്കുന്നത് അവരുടെ വിജയകരമായിട്ട് കാണാണ്. അതുകൊണ്ട് അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങള് അങ്ങയുടെ അനുഗ്രഹം കിട്ടണമെന്ന് പ്രാർത്ഥിക്കാണ് അല്ലെ. അതുവരെയാണ് നമ്മൾ കണ്ടത്. ഈ 7ാമത്തെ ശ്ലോകത്തില് ആരാ പറയുന്നത്? സ്വർഗനിവാസികൾ പോലും അപൂർവമാ ദ്വാരകാനിവാസികൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ 6, 7, 8, 9, 10 വരെയുള്ള ശ്ലോകത്തില് ഇവര് പറയുന്നതാണ്, ഭഗവാനെ കുറിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ 8ാമത്തെ ശ്ലോകത്തില് ഇവര് പറയുന്നതാണ് സ്വർഗനിവാസികൾക്ക് പോലും കിട്ടാത്ത സൗഭാഗ്യമാണ് ഇവർക്ക് കിട്ടുന്നത് അല്ലെ. മറ്റുള്ളവർക്ക്, ദേവന്മാർക്കൊക്കെ നമുക്കറിയാം, ബ്രഹ്മാവൊക്കെ ഭഗവാനോട് എന്തെങ്കിലും പറയണമെങ്കിൽ എന്ത് ചെയ്യണം? എവിടെ പോയിട്ട് നിന്നിട്ടാ പറയാ? ഭഗവാന്റെ അടുത്തേക്ക് നേരെ പോയി ചെന്ന് പറയാൻ പറ്റും അവർക്ക്? ക്ഷീരസാഗരത്തിലുള്ള വിഷ്ണുവിന്റെ അടുത്ത് പോയിട്ടില്ലേ. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവര് കാണുന്നില്ല. അവര് എവിടെയാണ്? നമ്മളെ ഏത് സാഗരാണ്? ക്ഷീരസമുദ്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പ്രാർത്ഥിക്കും. ആരോടാ പറയുന്നത്? അവരും
ക്ഷീരോദകശായ വിഷ്ണുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അത് ക്ഷീരോദകശായ വിഷ്ണുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവാനെ കാണാൻ എപ്പോഴും അവർക്ക് സാധിക്കുന്നില്ല. പക്ഷെ ദ്വാരകാവാസികൾക്ക് എങ്ങനെയാണ് ഭഗവാനെ നേരിട്ട് കാണാനായിട്ട് അവർക്ക് സാധിക്കണം. അപ്പൊ അത്രയും ഭാഗ്യമുള്ളവരാണ് അവരെന്നാണ് ഈ 8ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഏതാ 11 അല്ലത്? PDF ഇട്ടുണ്ടല്ലോ അല്ലെ? ഗ്രൂപ്പിലുണ്ടല്ലോ. നിങ്ങൾ ആരും ഭാഗവതം മേടിക്കുന്നില്ലേ? മേടിക്കണം മാതാജി. മേടിച്ചു മാതാജി. ഇപ്പൊ ഇൻസ്റ്റാൾമെന്റ് ഭാഗവതം കൊടുക്കുന്നില്ലേ? ക്ലാസ്സിൽ കയറുന്നവര്, കറക്റ്റ് ആയിട്ട് കയറുന്നവര് എനിക്ക് മെസ്സേജ് ഇട്ടുള്ളൂ. ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. പറഞ്ഞിട്ടില്ല? ഇല്ല. ഇൻസ്റ്റാൾമെന്റില് ഇല്ലെങ്കിൽ 12,000 ഒരുമിച്ച് അടയ്ക്കണമെന്നല്ലേ പറഞ്ഞു? അതെ. അപ്പം ഇൻസ്റ്റാൾമെന്റ് ആവുമ്പോ എത്ര വെച്ച് അടയ്ക്കണം? ഇൻസ്റ്റാൾമെന്റ് 2000, 3000, 4000. അപ്പൊ അതായത് 2000 എടുക്കുകയാണെങ്കിൽ നമുക്ക് 5 മാസം 2000 അടയ്ക്കാം. 6ാമത്തെ മാസം 11,800. 11,800 ബുക്കിന്റെ വില. അപ്പൊ ലാസ്റ്റ് മാസത്തില് കുറച്ചടയ്ക്കാം. അങ്ങനെ. അതല്ല 3000ന്റെ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് എത്ര മാസാണോ അങ്ങനെ. കുറെ കയറിപ്പോയി അല്ലേ? ഒരു മിനിറ്റ്, ഞാനിതൊന്ന് കുറച്ചൊന്ന് എടുത്തിട്ട് നമുക്കത് പറയാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 8. അഹോ സനാഥ ഭവതാസ്മയത്വയം ത്രൈവിഷ്ടപാനാമപി സുദൂരദർശനം പ്രമസ്മിതസ്നിഗ്ധ നിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവസൗഭഗം. അഹോ സനാഥ ഭവതാസ്മയത്വയം ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം പ്രമസ്മിതസ്നിഗ്ധ നിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവസൗഭഗം. ചൊല്ലിക്കോളൂ. അഹോ സനാഥ ഭവതാസ്മയദ്വയം ഭഗവതേ വാസുദേവായ. അഹോ സനാഥ ഭവതാസ്മയദ്വയം ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം പശ്യമേ രൂപം തവ സർവസൗഭഗം. ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം പ്രേമസ്മിതസ്നിഗ്ധ നിരീക്ഷണാനനം പശ്യമേ രൂപം തവ സർവസൗഭഗം. ഹരേ കൃഷ്ണ. ഭവതാസ്മയദ്വയം. ഹരേ കൃഷ്ണ. അഹോ അഹോ, ഇത് ഞങ്ങളുടെ സൗഭാഗ്യമാകുന്നു. സനാഥ യജമാനന്റെ സംരക്ഷണത്തിലായിരിക്കുക. ഭവാനാൽ സ്മ ഞങ്ങൾ ആയിത്തീർന്നതിനാൽ, യത് വയം ഞങ്ങൾ ആയതുപോലെ, ത്രൈവിഷ്ടപാന ദേവന്മാരാൽ, അപി കൂടി, ദൂരദർശനം വളരെ അപൂർവമായി കാണപ്പെടുന്ന, പ്രേമസ്മിത പ്രേമപൂർവം മന്ദഹസിക്കുന്ന, സ്നിഗ്ധ പ്രീതിപൂർവമായ, നിരീക്ഷണാനനം അങ്ങനെ കാണപ്പെടുന്ന ആ മുഖം, പശ്യേമ ഞങ്ങൾ ദർശിക്കട്ടെ, രൂപം സൗന്ദര്യം, തവ അങ്ങയുടെ, സർവ എല്ലാം, സൗഭഗം മംഗളം. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അഹോ അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങൾ വീണ്ടും ഇന്ന് അങ്ങയുടെ സംരക്ഷണത്തിന് കീഴിലായത് ഞങ്ങളുടെ സൗഭാഗ്യമാണ്. സ്വർഗവാസികൾ പോലും അപൂർവമായി മാത്രമേ അങ്ങയെ ദർശിക്കാറുള്ളൂ. എന്നിട്ടും സ്നേഹപൂർണമായ കടാക്ഷങ്ങൾ നിറഞ്ഞ അങ്ങയുടെ സുസ്മേരവദനം ദർശിക്കുവാൻ ഇപ്പോൾ ഞങ്ങൾക്ക് സാധ്യമായിരിക്കുന്നു. സർവമംഗളപൂർണമായ അങ്ങയുടെ അതീന്ദ്രിയ രൂപം ഞങ്ങൾക്കിപ്പോൾ കാണാം. ഇവിടെ എന്താ പറയണത്? അങ്ങയുടെ സാന്നിധ്യത്താല് ഞങ്ങൾ വീണ്ടും ഇന്ന് അങ്ങയുടെ സംരക്ഷണത്തിന് കീഴിലായത് ഞങ്ങളുടെ സൗഭാഗ്യമാണ്. അപ്പോ ഭഗവാൻ ദ്വാരകയിലായിരുന്നു. അതിനുശേഷം ഭഗവാൻ എവിടേക്ക് പോയി? ഹസ്തിനാപുരിയിലേക്ക് പോയി. അവിടെ യുദ്ധമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോ പാണ്ഡവരുടെ അവിടെ നിന്ന് തിരിച്ച് എവിടേക്ക് വരാണ്?
ദ്വാരകയിലേക്ക് എത്താണ്. അപ്പൊ ദ്വാരക പ്രവേശത്തിൽ ദ്വാരകയിലേക്ക് എത്തി. അപ്പൊ ഇവര് പറയാണ് വീണ്ടും ഭഗവാന്റെ തന്നെ സംരക്ഷണത്തിന് കീഴിലായത് അവരുടെ സൗഭാഗ്യമാണെന്ന് അവർ പറയാണ്. സ്വർഗവാസികൾക്ക് പോലും അപൂർവമായിട്ട് മാത്രമേ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, സുദൂർദർശമിതം രൂപം എന്നാണ് പഠിക്കുന്നത് ഭഗവത്ഗീതയിൽ. അതായത് ഭഗവാന്റെ ഇതാണ് ഏത് രൂപമാണ് സുദൂർദർശമായിട്ടുള്ള രൂപം? കൃഷ്ണന്റെ രൂപം. കൃഷ്ണന്റെ രൂപം അല്ലെ, ഭഗവാന്റെ ദ്വിഭുജ രൂപം അത്രയും സുദൂർദർശമായിട്ട് വളരെ അപൂർവമായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെയാണ് ഇവർക്ക് എപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നത്, ദ്വാരക നിവാസികൾക്ക്. അപ്പൊ അപൂർവമായിട്ട് സ്വർഗവാസികൾക്ക് അപൂർവമായിട്ട് കിട്ടുന്നുള്ളൂ. പക്ഷെ ഇവർക്ക് എന്താണ്, ഇവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കാണ്. എന്നിട്ടും സ്നേഹപൂർണമായ കടാക്ഷങ്ങൾ നിറഞ്ഞ അങ്ങയുടെ വദനം ദർശിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമായിരിക്കുന്നു. അപ്പൊ ഇവർക്ക് ഭഗവാന്റെ വദനം കാണാൻ അവർക്ക് സാധിച്ചിരിക്കുന്നു. സർവമംഗളപൂർണമായ അങ്ങയുടെ അതീന്ദ്രിയ രൂപം ഞങ്ങൾക്ക് ഇപ്പോൾ കാണാം. ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപം, മംഗളകരമായിട്ടുള്ള ഭഗവാന്റെ രൂപം ദ്വാരകാവാസികൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു എന്നവര് പറയാണ്. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അദ്ദേഹത്തിന്റെ ശാശ്വതമായ വ്യക്തിരൂപത്തിൽ ദർശിക്കുവാൻ കഴിയൂ. ഭഗവാൻ ഒരിക്കലും വ്യക്തിത്വരഹിതനല്ല. അദ്ദേഹം നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാണ്. ഭക്തിയുടെ സേവന മുഖേന അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കുവാൻ സാധ്യമാണ്. ഉന്നത ലോകവാസികൾക്ക് പോലും ഇത് അസാധ്യമായതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ അംശമായ വിഷ്ണു ഭഗവാനുമായി കൂടിയാലോചിക്കുവാൻ ബ്രഹ്മാവും മറ്റു ദേവന്മാരും ആഗ്രഹിക്കുന്ന പക്ഷം അവർക്ക് ഭഗവാൻ ശയിക്കുന്ന ശ്വേതദ്വീപിലെ പാലാഴി തീരത്ത് കാത്തു നിൽക്കേണ്ടതായി വരുന്നു. പാലാഴിയും ശ്വേതദ്വീപും പ്രപഞ്ചത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠ ലോകത്തിന്റെ ശരിപ്പകർപ്പാകുന്നു. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ എന്ത് സാധിക്കുന്നുള്ളൂ, ഭഗവാനെ അദ്ദേഹത്തിന്റെ ശാശ്വതമായ വ്യക്തി സ്വരൂപത്തിൽ ദർശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ ഒരു വ്യക്തി രൂപത്തിൽ, അതായത് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് കാണാൻ സാധിക്കുന്ന ആർക്ക് മാത്രമേ ഉള്ളൂ, ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല, വ്യക്തിരഹിതനല്ല. ഭഗവാൻ എപ്പോഴും വ്യക്തിയാണ്. ഭഗവാൻ ഒരു രൂപമുണ്ട്. അദ്ദേഹം നിരപേക്ഷനായ പരമ ദിവ്യോത്തമ പുരുഷനാണ്. ഭഗവാൻ ആരാണ്? പരമ ദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രം. ഭക്തിയുടെ സേവനം മുഖേന മാത്രമേ ഭഗവാനെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ വേറെ ഒരു വഴിയും ഇല്ല. ഉന്നത ലോകനിവാസികൾ പോലും ഇത് അസാധ്യമായ കാര്യമാണ്. അപ്പൊ നമ്മള് മാത്രമല്ല എന്ന് പറഞ്ഞ ഉന്നത ലോകത്തുള്ളവർക്ക് പോലും ഭഗവാനെ കാണാൻ സാധിക്കില്ല. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഏത് ലോകത്തിൽ പറഞ്ഞത്, ദേവന്മാർക്ക് പോലും എന്ന് എടുത്തു പറഞ്ഞത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ അംശമായ വിഷ്ണു ഭഗവാനുമായി കൂടിയാലോചിക്കാൻ ബ്രഹ്മാവും മറ്റു ദേവന്മാരും ആഗ്രഹിക്കുന്ന പക്ഷം അവർ എവിടെയാണ്? ഭഗവാൻ ശയിക്കുന്ന ശ്വേതദ്വീപിലെ പാലാഴി തീരത്ത് കാത്തു നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്, എന്തെങ്കിലും തീരുമാനിക്കപ്പെടാനുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ ഇപ്പൊ ബ്രഹ്മാവിന് എന്താ പറയാ തീർപ്പാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരും ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും 7-14 ലോകത്തില് ബ്രഹ്മാവാണല്ലോ മെയിൻ ആയിട്ട്. അപ്പൊ ബ്രഹ്മാവും ദേവന്മാരും എല്ലാവരും എന്ത് ചെയ്യും? പാലാഴി തീരത്ത് പോയിട്ട് ശ്വേതദ്വീപിലുള്ള പാലാഴി തീരത്ത് കാത്തു നിൽക്കും. അപ്പൊ ആരെയാണ് കാണാൻ സാധിക്കുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവിനെ. പാലാഴിയിൽ ശയിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു. അങ്ങനെ ക്ഷീരോദകശായി വിഷ്ണുവിനാണ് അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പാലാഴിയും ശ്വേതദ്വീപും പ്രപഞ്ചത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠ ലോകത്തിന്റെ ശരിപ്പകർപ്പാകുന്നു. അപ്പൊ ഈ വൈകുണ്ഠ ലോകത്തിന്റെ തന്നെ ഒരു പകർപ്പായിട്ടാണ് എന്ത് പറയുന്നത്? പാലാഴിയെയും ശ്വേതദ്വീപിനെയും പറയുന്നത്. ബ്രഹ്മദേവനോ ഇന്ദ്രനെ പോലുള്ള മറ്റു ദേവന്മാർക്കോ ഈ ശ്വേതദ്വീപിൽ പ്രവേശിക്കാൻ കഴിയില്ല. അപ്പൊ ഇത് ഭൗതിക ലോകത്തിലുള്ളവർക്ക് എന്ത് സാധിക്കുന്നില്ല? ഈ എവിടേക്ക് പോകാൻ സാധിക്കില്ല അവർക്ക്? ഈ പറഞ്ഞ പാലാഴിയിലേക്കോ ശ്വേതദ്വീപിലേക്കോ പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു? ഭഗവാൻ പാലാഴിയും ശ്വേതദ്വീപും പ്രപഞ്ചത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠ ലോകത്തിന്റെ ശരിപ്പകർപ്പാണ്. അതായത് നമ്മളൊരു എന്താ പറയാ, ഒരു എംബസി എന്നൊക്കെ പറയും. നമുക്ക് ഇപ്പൊ നമ്മള് ഗൾഫില് എനിക്ക് പോകാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ ഗൾഫിൽ പോയിട്ട് അത് ശരിയാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിന്റെ ഒരു എംബസി എവിടെ ഉണ്ടാവും? നമ്മൾ ഇന്ത്യയിലുണ്ടാവും. അപ്പൊ അവിടെ നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗൾഫിൽ പോകണ്ട. അതേപോലെ തന്നെയാണ് ഇത് ഈ പറഞ്ഞ വൈകുണ്ഠ ലോകത്തിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ അതിന്റെ ഒരു പകർപ്പായിട്ടാണ് ഇവിടെ പറയുന്ന ശ്വേതദ്വീപും പാലാഴിയും പറയുന്നത്. അപ്പൊ അവിടേക്ക് ആർക്ക് പ്രവേശനം ഇല്ല?
ബ്രഹ്മദേവനും മറ്റുള്ള ദേവന്മാർക്കും അവിടേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ അവർക്ക് പാലാഴി തീരത്ത് നിന്നുകൊണ്ട് ക്ഷീരോദകായി വിഷ്ണു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഷ്ണു ഭഗവാന് സന്ദേശങ്ങൾ അയക്കാൻ സാധിക്കും. അവർക്ക് എന്ത് സാധിക്കും? ക്ഷീരോദകായ വിഷ്ണുവിനെ കാര്യങ്ങൾ അറിയിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അവർക്ക് അങ്ങോട്ട് പോവാനായിട്ട് പറ്റില്ല. ആകയാൽ ഭഗവാനെ അപൂർവമായി മാത്രമേ അവർക്ക് ദർശനം ലഭിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാനെ അവർക്ക് അതുകൊണ്ട് എപ്പോഴും കാണാനായിട്ട് സാധിക്കില്ല. വളരെ അപൂർവമായിട്ടേ ഭഗവാനെ ദർശിക്കാൻ അവർക്ക് സാധിക്കുന്നുള്ളൂ. അതേസമയം ഫലോദിഷ്ട കർമ്മങ്ങളുടെയോ പ്രായോഗിക തത്വശാസ്ത്ര അഭ്യൂഹങ്ങളുടെയോ ഭൗതിക മാലിന്യത്തിന്റെ യാതൊരു കലർപ്പുമില്ലാത്ത ശുദ്ധഭക്തരാകയാൽ ദ്വാരകാ നിവാസികൾക്ക് ഭഗവത് കൃപയാൽ അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കാൻ കഴിയുന്നു. പക്ഷേ നേരെ മറിച്ച് എങ്ങനെയാണ്? ഭൗതിക മാലിന്യത്തിന്റെ യാതൊരു കലർപ്പുമില്ലാത്തവർക്ക് ശുദ്ധഭക്തന്മാരായിട്ടുള്ള ദ്വാരകാ നിവാസികൾക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ കൃപ കൊണ്ട് ഭഗവാനെ മുഖാമുഖം ദർശിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ജീവസത്തകളുടെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഭക്തിയുടെ സേവനത്താൽ മാത്രം പ്രകടമാക്കാൻ കഴിയുന്ന നമ്മുടെ സ്വാഭാവികവും വ്യവസ്ഥാപിതവുമായിട്ടുള്ള വ്യവസ്ഥാപിതവുമായ ജീവിതാവസ്ഥയുടെ പുനരുജ്ജീവനത്തിലൂടെ ഈ അവസ്ഥ പ്രാപ്തമാക്കാൻ കഴിയും. അപ്പോൾ ഇത് എന്താ പറയണത്? ഭക്തിയുടെ സേവനത്താൽ മാത്രം പ്രകടമാക്കാൻ കഴിയുന്ന നമ്മുടെ സ്വാഭാവികവും വ്യവസ്ഥാപിതവുമായിട്ടുള്ള ജീവിതാവസ്ഥയുടെ പുനരുജ്ജീവനത്തിലൂടെ മാത്രം ഈ അവസ്ഥ പ്രാപ്തമാക്കാനായിട്ട് കഴിയും എന്ന് പറയണം. അപ്പൊ എങ്ങനെ അത് സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമാണ് നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് പ്രകടമാക്കാനായിട്ട് കഴിയുന്നത്. നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള സ്ഥിതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ നിത്യദാസന്മാർ നമ്മള് ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പരമമായ ഉദ്ദേശം, ലക്ഷ്യം. അതിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ? ഭഗവാനെ മനസ്സിലാക്കാൻ പ്രാപ്തമാക്കാനായിട്ടും നമുക്ക് സാധിക്കുന്നുള്ളൂ. ഭഗവാനെ ദർശിക്കാനും സാധിക്കുന്നുള്ളൂ. ജീവാവസ്ഥയുടെ പുനരുജ്ജീവനത്തിലൂടെ ഈ അവസ്ഥ പ്രാപ്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഇനി എടുക്കാൻ പറ്റില്ലല്ലോ, ഇത്രയല്ലേ സമയമുള്ളൂ? 8:20 വരെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ